ചെർപ്പളശ്ശേരിയിൽ വർദ്ധിച്ചു വരുന്ന തെരുവുനായ ശല്യത്തിൽ നഗരസഭ നടപടിയെടുക്കുന്നില്ലെന്ന് ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുരച്ചുള്ളത്തിൽ സമരം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി പി വിനോദ് കുമാർ സമരം ഉദ്ഘാടനം ചെയ്തു. മനുഷ്യജീവന് ആപത്തായ തെരുവുനായ്ക്കളുടെ വന്ധീകരണം കാര്യക്ഷമമാക്കാൻ നഗരസഭ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് ചെർപ്പുളിശ്ശേരി മണ്ഡലം കമ്മിറ്റി വ്യത്യസ്തമായ കുരച്ചുണർത്തൽ സമരം നടത്തിയത്. നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ നടന്ന സമരം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി പി വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. 5 ലക്ഷം രൂപയാണ് എബിസി പ്രോഗ്രാമിന് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. നമ്മൾ പണം മാറ്റിവെച്ചാൽ പോരാ, അത് നടപ്പിലാക്കാൻ ഇടപെടലുകൾ നടത്തണം. ജില്ലാ കുടുംബശ്രീയെയാണ് ഇതിന് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. നായ്ക്കളെ പിടിച്ചുകൊണ്ടുപോയി ജില്ലാ ആസ്ഥാനത്ത് വെച്ച് അതിനെ വന്ധീകരണം നടത്തി തിരിച്ച് പിടിച്ചുകൊണ്ടുപോയ സ്ഥലത്ത് തന്നെ കൊണ്ടുവന്ന് വിടാനുള്ള ഉത്തരവാദിത്യം കുടുംബശ്രീ മുഖേനയാണ് നടത്തി വന്നിരുന്നത്. ജില്ലാ മൃഗസംരക്ഷണ വകുപ്പാണ് അത് ഏറ്റെടുത്ത് നടപ്പിലാക്കിയിരുന്നത്. മുൻകാലങ്ങളുണ്ടായിരുന്ന കുടുംബശ്രീ ജില്ലാ നേതൃത്വം തന്നെയാണ് ഇപ്പോഴും പാലക്കാട് ജില്ലയിൽ നേതൃത്വം വഹിക്കുന്നത്. ചെർപ്പുളശ്ശേരിയിലും കുടുംബശ്രീ സംവിധാനത്തിന് യാതൊരു മാറ്റവും ഈ ഭരണസമിതി വന്നതിന് ശേഷം ഉണ്ടായിട്ടില്ല എന്ന യാഥാർത്ഥ്യം നമുക്കൊക്കെ അറിയാം. സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിൽ മുമ്പുണ്ടായിരുന്നവർ തന്നെയാണ് ഇപ്പോഴും അവിടെ ഇരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ മറന്നുപോകരുത്. അന്ന് നിങ്ങൾ സമരം ചെയ്യുമ്പോൾ നഗരസഭ മാത്രമാണ് ഉത്തരവാദികൾ എന്ന് ആക്ഷേപിച്ചിരുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. നഗരസഭാ ഭരണസമിതി മാത്രമാണ് ഇതിന് ഉത്തരവാദികൾ. ജില്ലാ മൃഗസംരക്ഷണ വകുപ്പും ജില്ലാ കുടുംബശ്രീ സംവിധാനവും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും ഇതിന് ഉത്തരവാദികളല്ലേ. മണ്ഡലം പ്രസിഡന്റ് വിനോദ് കളത്തൊടി അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ഷൊർണൂർ അസംബ്ലി പ്രസിഡന്റ് പി സുബീഷ്, നഗരസഭാംഗം കെ എം ഇസ്ഹാഖ്, ടി കെ ഷൻഫി, ഷിഹാബ് മുളഞ്ഞൂർ തുടങ്ങിയവർ പങ്കെടുത്തു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നഗരസഭാ പരിധിയിൽ നിരവധി പേർ കഴിഞ്ഞ ദിവസങ്ങളിൽ തെരുവുനായയുടെ ആക്രമണത്തിന് ഇരയായിരുന്നു. വീടിനകത്ത് കയറി നായ ആക്രമിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. അതേസമയം തെരുവുനായ വിഷയത്തിൽ ചെർപ്പുളശ്ശേരിയിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ സമരം രാഷ്ട്രീയ പ്രേരിതം മാത്രമാണെന്ന് നഗരസഭാ അധ്യക്ഷൻ പി രാമചന്ദ്രൻ പറഞ്ഞു. കഴിഞ്ഞ യു ഡി എഫ് ഭരണസമിതിയുടെ കാലത്ത് ഈ വിഷയത്തിൽ ഒരു പൈസ പോലും വകയിരുത്തിയിട്ടില്ലെന്നും നിലവിലെ ഭരണസമിതി 5 ലക്ഷം രൂപ എ ബി സി പ്രോഗ്രാമിന് വേണ്ടി മാറ്റിവെച്ചതായും എ ബി സിയുടെ ഇടപെടലിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞതായും ചെയർമാൻ പറഞ്ഞു. കോവിഡ് സാഹചര്യങ്ങളാണ് എ ബി സിയുടെ നടപടികൾ വൈകാൻ കാരണമെന്നും ചെയർമാൻ പറഞ്ഞു. തെരുവുനായകളുടെ ശല്യം കൂടിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അത് നഗരസഭാ ഭരണസമിതിയുടെ കഴിവുകേടായി ചിത്രീകരിച്ചുകൊണ്ട് യു ഡി എഫ് നടത്തിയ സമരം തീർച്ചയായും രാഷ്ട്രീയപ്രേരിതമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നമുക്കറിയാം ഇവിടെ എ ബി സി പ്രോഗ്രാം വിഭാഗമാണ് തെരുവുനായകളെ വന്ധീകരണം ചെയ്യുന്ന നടപ്പാക്കുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലമായി ഇവിടെ അത്തരത്തിലൊരു പരിപാടി ഈ അനിമൽ ബർത്ത് കൺട്രോൾ വിഭാഗവുമായി ബന്ധപ്പെടുകയോ അവർ നമ്മുടെ നഗരസഭാ പരിധിയിൽ നിന്ന് ഒരു നായെപ്പോലും പിടിച്ച് വന്ധീകരണം നടത്തിയിട്ടില്ല. അതിനുവേണ്ടി ഒരു രൂപ പോലും ഇവിടെ ചെലവഴിച്ചതായിട്ടും രേഖകൾ കാണുന്നില്ല. എ ബി സി പ്രോഗ്രാമിന് വേണ്ടി തുക നഗരസഭ മാറ്റിവെക്കുകയും അത് ജില്ലാ പഞ്ചായത്തിന് കൈമാറുകയും ചെയ്തുകൊണ്ടാണ് പദ്ധതി നടപ്പാക്കിയിരുന്നത്. ഈ നഗരസഭയിൽ നിന്ന് അത്തരത്തിൽ ഒരു രൂപ പോലും ഇതുവരെ ചെലവഴിച്ചതായി കാണുന്നില്ല. അങ്ങനെ ഇവിടെ തന്നെ എ ബി സി പ്രോഗ്രാമിൻ്റെ ഭാഗമായി നായ്ക്കളെ പിടിച്ച് വന്ധീകരണം ചെയ്യുന്ന നടപടി ഇതിനു മുമ്പുണ്ടായിട്ടില്ല. എന്നാൽ ഈ ഭരണസമിതി വന്നതിന് ശേഷം അത്തരത്തിൽ എ ബി സി പ്രോഗ്രാമിനേക്ക് വേണ്ടി 5 ലക്ഷം രൂപ മാറ്റിവെക്കുകയും ഒരു തവണയെങ്കിലും ഈ വിഭാഗത്തിന് യൂണിറ്റിലൂടെ വരികയും നായ്ക്കളെ പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എ ബി സി യൂണിറ്റ് ഒറ്റപ്പാലത്താണ് ഇവിടെ
ഒറ്റപ്പാലത്തിലുള്ള നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സമിതി. ആ നായ്ക്കളെ പിടിക്കുന്ന ആളുകളിൽ പെട്ട വിവാദത്തിന് കോവിഡ് ബാധിക്കുകയും അവർക്ക് ഈ ഒരു ദിവസം കൂടി ക്വാറന്റൈൻ പീരീഡ് ഒക്കെ ആയിട്ട് കുറച്ച് ദിവസം കൂടി പിടിക്കാൻ കഴിയില്ല എന്ന് അറിയിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇല്ലാതായിട്ടുള്ളത്.